ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് എനിക്ക് കിട്ടിയ തിരുവചനം റോമർ 8:26 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വേദവാക്യം റോമർ 8:28 എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദൈവത്തിന് നമ്മളെപ്പറ്റി ഒരു ഉദ്ദേശമുണ്ട്. നമ്മളെ പറ്റിയുള്ള ഉദ്ദേശം എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനത്തിൽ പ്രഖ്യാപിക്കുന്നത്. പ്രധാനമായും ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നതും നാം ക്രിസ്തുവിൽ ആയിത്തീരുക എന്നുള്ളതാണ്. എന്താണ് നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യം? റോമർ 8:28 പറയുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇതിൽ പ്രധാനമായി 4 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ചിന്തിക്കാൻ പോകുന്നത്. ആദ്യമായി, ദൈവം പ്രവർത്തിക്കുന്നവനാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നു, അതുമൂലം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. രണ്ടാമതായി, ദൈവം സകലവും നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു. നമ്മുടെ കഷ്ടതയിലും ഞെരുക്കത്തിലും സന്തോഷത്തിലും എല്ലാം ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ ഇവിടെ ഓർപ്പിക്കുന്നത്. ദൈവം നിശബ്ദനായ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുവാണ്. ദൈവം പ്രവർത്തിക്കുക മാത്രമല്ല, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി, ആരുടെ ജീവിതത്തിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്? നന്മയ്ക്കായി പ്രവർത്തിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കുമാണ് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത്. നാലാമതായി, ഇവിടെ നാം ഓർക്കേണ്ട കാര്യം എന്താണ്? നന്മയെക്കുറിച്ച് നാം എന്താണ് വിശദീകരിക്കുന്നത്? നന്മ എന്നതൊരു ഭൗതികരമായ കാര്യമാണോ, അതോ മറ്റെന്തെങ്കിലുമാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അപ്പോസ്തലൻ പറയുന്നത്, നന്മ എന്നത് നാം ക്രിസ്തുവിനോട് അനുരൂപരായി തീരുന്നു ചെയ്യേണ്ട കാര്യമാണ്. നാം എങ്ങനെയാണ് ക്രിസ്തുവിനോട് അനുരൂപരായി തീരുന്നത്? ഫിലിപ്പിയർ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്ത്തി അനുരൂപരായി തീർന്ന യേശുവിനെ ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപരായി തീരുവാൻ നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനത്തിൽ നമ്മളോട് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ എല്ലാ സാഹചര്യങ്ങളിലും, അത് കഷ്ടപ്പാടായിക്കൊള്ളട്ടെ സന്തോഷമായിക്കൊള്ളട്ടെ, സകലത്തിലും എല്ലാം നന്മയ്ക്കായി ഭവിക്കുന്നു. അവസാനമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയെങ്കിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപരായി തീരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ഭാവം എന്താണ്? യേശു ക്രൂശിൽ കാണിച്ച ആ ഭാവമാണോ നമുക്കുള്ളത്? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെയും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ ഏതവസ്ഥയിലും ക്രിസ്തുവിനോട് അനുരൂപരായി തീരുവാൻ ഉള്ള വാഞ്ചയും സന്തോഷവും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. അപ്പോസ്തലനായ പൗലോസിന് ഉറപ്പുള്ളതുപോലെ നമുക്കും ഉറപ്പുള്ളവരായി തീരുവാൻ കഴിയും. ദൈവജനങ്ങളെ, അങ്ങനെ ആയിത്തീരുവാൻ, ക്രിസ്തുവിനോട് അനുരൂപരായി തീരുവാൻ നമ്മളെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.